Guys, നമ്മൾ ഇന്ന് നോക്കാൻ പോണത് നെക്സോൺ ഇവിടെ മിഡിൽ ഓപ്ഷൻ അതായത് എക്സർ പ്ലസ് എന്ന് പറഞ്ഞുള്ള വേരിയന്റ് ആണ് നോക്കാൻ പോണത് ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഫുൾ ഓപ്ഷൻ തന്നെയാണ് അതായത് എക്സർ പ്ലസ് ലക്ഷറി എന്ന് പറഞ്ഞുള്ള മോഡലാണ് ഫോഗ് ലാമ്പും കാര്യങ്ങളുണ്ട് പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സ് ആണ് ഇ വി എന്നുള്ള ബാഡ്ജിങ് ഉണ്ട് പിന്നെ അതുപോലെ തന്നെ മുകളിൽ സൺറൂഫ് മിസ്സിംഗ് ആണ് നോക്കുമ്പോൾ ബാക്കിയൊക്കെ സെയിം തന്നെയാണ് പിയാനോ ബ്ലാക്ക് മിറർ ഉണ്ട് സൈഡിലും ഇ വി എന്നുള്ള ബാഡ്ജിങ് ഉണ്ട് ഇത് 16 ഇഞ്ച് വീൽസ് ആണ് നമുക്ക് ഇവിടെ നോക്കി കാണാം കേട്ടോ കാണിച്ചു തരാം എന്താ ഇവിടെ R16 എന്ന് ഇത് കാണാം 16 ഇഞ്ച് വീൽസ് ആണ് അലോയ് വീൽസ് ആണ് പിന്നെ സൈഡിലത്തെ മാറ്റങ്ങൾ ബ്ലൂ ലൈൻ ഫുള്ള് പോണതാണ് നമുക്ക് ഇലക്ട്രിക് ബ്ലൂ ലൈൻസ് ഇവിടെ നമുക്കൊരു ബട്ടൺ വരുന്നുണ്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റീരിയറിൽ ഒരു വൈറ്റ് ടോണാണ് കാണാൻ പറ്റുക ലെതർ സീറ്റ് അല്ല കേട്ടോ നമുക്ക് ഫാബ്രിക് സീറ്റ് തന്നെ വരുന്നത് സീറ്റ് കാണിച്ചു തരാം കണ്ടോ അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു ഫാബ്രിക് സീറ്റാണ് ഇതിലും നമുക്കൊരു ബ്ലൂ ലൈൻ ഇലക്ട്രിക് ബ്ലൂ ലൈൻ കാണാൻ പറ്റും പിന്നെ 4-door പവർ വിൻഡോ ആണ് നമുക്ക് മിററസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇലക്ട്രിക്കിൽ പിന്നെ ലെതർ സ്റ്റിയറിംഗ് ആണ് ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ കണ്ടോ ലെതർ സ്റ്റിയറിംഗ് ആണ് സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾസ് ഉണ്ട് പിന്നെ ഫുൾ ഓപ്ഷൻ്റെ പോലെ തന്നെ ഡിസ്പ്ലേ 7-inch സ്ക്രീനാണ് ഹാർമൻ ഗാർഡ് മ്യൂസിക് സിസ്റ്റം ഉണ്ട് ഓട്ടോമാറ്റിക് എ സി ഉണ്ട് ഡ്രൈവ് മോഡുണ്ട് ന്യൂട്രൽ ഡ്രൈവ് മോഡ് സ്പോർട്സ് റിവേഴ്സ് ഇതൊക്കെയാണ് നമുക്ക് മാറ്റങ്ങൾ മെയിനായിട്ട് ഇത് എക്സെറ്റ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫുൾ ഓപ്ഷൻ തന്നെയാണ് പക്ഷെ കറക്റ്റ് ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ എക്സെറ്റ് പ്ലസ് ലക്ഷറി എന്ന് പറഞ്ഞിട്ടുള്ള മോഡലിലാണ് ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ബാക്ക് സീറ്റും കാര്യങ്ങളും നോക്കട്ടെ ബാക്ക് സീറ്റിക്ക് വരുമ്പോൾ നമുക്ക് റിയർ എ സി വരുന്നുണ്ട് ആ സെൻറ്ററിലുള്ള കപ്പ് ഹോൾഡർ മിസ്സിങ് ആട്ടോ ഇവിടെ കപ്പ് ഹോൾഡർ ഇല്ല പിന്നെ അതുപോലത്തെ ബാക്കിലത്തെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ല നമുക്ക് അതാണ് ഉള്ളൊരു വ്യത്യാസം വരുന്നത് വേണ്ടി നേരത്തെ 60-40 സീറ്റ് ആയിരുന്നു അതൊക്കെ മാറിയിട്ടുണ്ട് പിന്നെ ബാക്കിലേക്ക് വരുവാണെങ്കിൽ ഇതാണ് എൻ്റെ ബാക്ക് ബാക്കിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല ഇത് നമുക്ക് ബാക്കിൽ ക്യാമറ കാണാൻ പറ്റും സിപ്ട്രോൺ ആണ് ഇതിൻ്റെ ടെക്നോളജി മൊത്തം ചെയ്തേക്കുന്നത് പിന്നെ അതുപോലെ ഇ വിയുടെ ഒരു ബാഡ്ജിങ് ഉണ്ട് റിവേഴ്സ് വൈപ്പർ ഉണ്ട് ഡീഫോഗർ ഉണ്ട് തുറക്കാനായിട്ട് ഇതിൽ ബാറ്ററി ഓഫ് ചെയ്ത് വെച്ചേക്കാണ് പിന്നെ അതുപോലെ തന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിനും ഉണ്ട്